Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marion Hospital, Pala. അപ്പോൾ ഒത്തിരിയേറെ അമ്മമാർ വന്നിട്ട് പറയാറുണ്ട്, എൻ്റെ ഡോക്ടറെ എൻ്റെ കൊച്ചിന് ആകെ ഈ നൂഡിൽസും കുറച്ച് ചോക്ലേറ്റ്സും ഐസ്ക്രീമും മാത്രം മതി, അതിന് വേറൊന്നും കഴിക്കുന്നില്ല, അവൻ വേറൊന്നും കൊടുത്താൽ ഇഷ്ടമല്ല, അവൻ അതിനുവേണ്ടി വഴപ്പുണ്ടാക്കുന്നതാണ്. പക്ഷെ എന്തെങ്കിലും ഒരു നല്ലൊരു റെസിപ്പി പറയാമോ, എന്തെങ്കിലും ഒരു 4 മണിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ. എപ്പോഴും പഴംപൊരിയും ഉഴുന്നുവടയും ഈ പരിപ്പുവടയൊക്കെ കഴിച്ച് കൊടുത്തു കൊടുത്ത് ഞങ്ങൾ മടുത്തു, പിന്നെ ഇതൊക്കെ അധികം കഴിക്കാൻ പാടില്ലല്ലോ, പക്ഷെ ഇവർക്ക് ഇതൊക്കെയാണ് ഇഷ്ടം എന്ന് പറയുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് ഞാൻ പല ദിവസങ്ങളിലായിട്ട് ട്രൈ ചെയ്യുന്നൊരു മെത്തേഡാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ വേണമെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഇപ്പം മുട്ട ഇഷ്ടമുള്ള കുട്ടികളാണ്, മുട്ട ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇത് അപ്ലിക്കബിൾ അല്ല. എന്നാലും സാധാരണ ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വേറൊന്നല്ല, ഇപ്പോൾ ഒരു 2 മുട്ട പുഴുങ്ങുക, അങ്ങനെ ചെറുതായിട്ട് ഇത് സ്ലൈസ് ചെയ്യുക, മുട്ട പുഴുങ്ങിയ മുട്ട സ്ലൈസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു പിടി നിലകടല, അത് അത്യാവശ്യം നമ്മുടെ സോസ് പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഹീറ്റ് ചെയ്യുക. അതായത് അത്യാവശ്യം കടല നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുന്ന രീതിയിൽ എടുക്കുക. അത് കഴിഞ്ഞ് അതും നമ്മുടെ ഒരു പാത്രത്തിൽ ഇടുക. അത് കഴിഞ്ഞിട്ട് ഈ 2 മുട്ട സ്ലൈസ് ചെയ്തതും പാത്രത്തിൽ ഇടുക. അത് കഴിഞ്ഞ് ഒരു ഫുൾ സവോളയുടെ ഒരു പകുതി എടുത്ത് വെച്ച് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യുക, അതും അതിനകത്തോട്ടിടുക. ഒരു ഫുള്ള് തക്കാളി ടൊമാറ്റോ ഒരു കാൽ ഭാഗം എടുത്ത് വെച്ച് അതും സ്ലൈസ് ചെയ്തിട്ട് ചെറിയ അളവിൽ ഇടുക. ഇത് ഞാൻ പറയുന്നത് ഒരു ഒരാൾക്ക് അല്ലെങ്കിൽ 2 പേർക്ക് കഴിക്കാൻ പറ്റിയതാണ്. ഇതിന് അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം, അതൊന്ന് സാമ്പിൾ പോലെ ഉണ്ടാക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ചെറിയ അളവിൽ ഒരു ടേസ്റ്റിന് വേണ്ടി, പിന്നെ കുരുമുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതും കൂടി ഇടാം. വെളിച്ചെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒലിവ് ഓയിലാണെങ്കിലും ഇടാം. ഈ 2 ഏതെങ്കിലും എണ്ണയാണ് ഇടേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പം കുറച്ചുകൂടെ നമുക്കൊരു ഹെവി ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊരി പറയാറില്ലേ, സാധാരണ നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ ഇതിലൊക്കെ സ്നാക്സിലൊക്കെ വരുന്നതാണ്, സേവ് പൊരി അല്ലെങ്കിൽ ബേൽപുരി, ആ ബേൽപുരി അത് തന്നെ, ആ പൊരിയുടെ അത് നല്ല ഒരു ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ നന്നായിട്ടൊന്ന് ആഡ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുകളി ഇടാം. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇത് ഈ വൈകുന്നേരം സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൂടെ ഒന്ന് കൊടുത്തു നോക്കുക. അത് നല്ല ടേസ്റ്റുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് വരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീണ്ടും അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. കാരണം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഈ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്. ഇനി ഇതല്ലെന്നുണ്ടെങ്കിൽ ഈ നില നമ്മുടെ ചിക്കി പറയില്ലേ, കടലമുട്ടായി, അത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഈ ചോക്ലേറ്റും ഐസ്ക്രീമും എപ്പോഴും കഴിക്കുന്നതിന് പകരം അതിന് പകരം മാറ്റി പിടിക്കുന്നുള്ളത് എള്ളുണ്ട എന്നുള്ളതാണ്. ഇതൊക്കെയാണ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ മറ്റ് ബേക്കറി സാധനങ്ങളും എടുക്കുന്നതിന് കൂടെ. കാരണം ഞാൻ എൻ്റെ വീട്ടിലും കുട്ടികൾക്ക് ഞങ്ങൾ ബേക്കറിയിൽ സാധനങ്ങളും കഴിക്കാറുണ്ട്, ചോക്ലേറ്റ്സ് ഐസ്ക്രീംസ് എല്ലാം കഴിക്കാറുണ്ട്, പക്ഷേ അളവ് കൺട്രോൾ ചെയ്ത് വല്ലപ്പോഴും കുറച്ചൊക്കെ എന്ന രീതിയിലാണ്. പക്ഷേ കൂടുതൽ ഈ ഒരു രീതിയാണ് ഫോക്കസ് ചെയ്യുന്നത്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാരണം എപ്പോഴും എല്ലാ തവണയും ഇത് തന്നെ ചെയ്ത് നോക്കരുത്, വേറെ വേറെ നമുക്ക് മാറ്റി മാറ്റി ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.